മറിയില്ല മറിയില്ല അവന ഇതിന്റെ ഉള്ളിൽ നിന്നാ മതി കേട്ടോ. മറിയില്ല മറിയ അവസാനത്തെ കളിയാ. പിന്നത്തെ കളി മരണമാണ്. ഒന്ന് കരക്കടുപ്പിച്ചോളാം. ഇത് എന്തോ ഇങ്ങനെ വാർത്തകൾ പോയിന്. ഇതിപ്പോ വീഡിയോ വേണ്ട ഒന്നും വേണ്ട, എങ്ങനെ കരക്കെത്തിയാ മതി. ഇതിപ്പോ എങ്ങനെ ഇങ്ങനെ തോണി ഇങ്ങനെ പോകണ്ട. അവിടെ പിടിച്ചേ ആയിട്ടില്ല, റെഡിയാക്കി തരാം. ഒന്ന് കരക്ക് കത്തിച്ചാ ഒന്ന് കരയിൽ കാലത്ത് ഗായ്സ്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു തോണി ഇറക്കണതാട്ടോ. ആദ്യമായിട്ട് ഒരു തോണി വാങ്ങിയിട്ട് അത് വെള്ളത്തിൽ ഇറക്കി അതിലൊരു ട്രിപ്പൊക്കെ അടിക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറേ കോമഡികളുണ്ട്, കുറേ സീരിയസ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് കാണുക. നല്ല ചിരിക്കാനുള്ള കുറേ അവസരങ്ങൾ ഒരുക്കി തരുന്നുണ്ട് കേട്ടോ അവിടെ. നേരെ പിടിച്ചങ്ങട്ട് കുഞ്ചിന്റെ അടുത്ത് ഡ്രസ് നോക്കട്ടോ. ഇവിടെ തുണിയില്ല. ഇതോ ഇവൻ വേറെ തോന്നതാണ്. ഇത് മണ്ടന്റെ അടുത്താണ് പങ്കായതാ എടുത്തു കൊടുത്താ. അവിടുന്ന് മാറ്റി കൊടുക്കാണ്. ഇങ്ങോട്ട് തിരിച്ചാ പറ്റുമോ നോക്കെ മൂസിനെ. ഇങ്ങോട്ട് എങ്ങനെ തിരിച്ചാ നോക്കെ നോക്കെ. ഇങ്ങോട്ട് തിരിച്ചാൽ എങ്ങനെ ഏത് ഭാഗത്തേക്കാ തോയേണ്ടത് നോക്കെ. ഇനി ആ മറ്റേ കുട്ടികളെ വണ്ടിനെ വരെ അവിടെ കുത്തിയിട്ട് അവിടെ തിരിച്ചു കാണും ഇങ്ങോട്ട് പിടിച്ചല്ലേ. അല്ല അമ്മാവാ അമ്മാവാ ഒരു ട്രയല് തിരിച്ചു നോക്കാം, തിരിഞ്ഞു നോക്കാം. ഇതന്നെയാണ് തിരിച്ചമ്മാ നോക്കട്ടെ. ആ ഭാഗത്തേക്ക് കഴിഞ്ഞാലേ ഏത് ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്കല്ലേ തിരിയാ. മോട്ടർ വെച്ചാ പിന്നെ നമുക്ക് വലിയ പണിയില്ല. മോട്ടർ വെച്ചാണ് കീഞ്ഞു പോയിക്കോളൂ. അതൊക്കെ ആയല്ലേ അവിടെ ആയല്ലേ 2-3 ആയല്ലേ. പരുന്തല്ല കൊക്ക്. ഞാൻ കരുതി കുഞ്ഞുമുത്തിനെ പാറമ്മ ഇറക്കിയത്. പിന്നെ നോക്കുമ്പോ തോണി താൻ തന്നെ ഇറക്കണത്. പോയി ആ അവിടെ ഇറങ്ങാന്നല്ലേ. പക്ഷെ മനസ്സിലായി കുഞ്ഞുമുത്ത് വണ്ടിയിൽ അവിടെ ഉണ്ട് മനസ്സിലായി. അത് ജിഷാന്റെ വരുമ്പോ എന്ത് പൊട്ടിച്ചാടിയോ എന്നിട്ടോ എത്ര പോണേ അമ്മാവാ എന്ത് അതിനൊക്കെയല്ലേ. ഞങ്ങൾ മേലെ പോയിട്ട് അടിക്ക് പോയിട്ട് പിന്നെ അങ്ങോട്ട് വരാം. ഫോണി ഒരാൾക്ക് തരാം. ഞാൻ പോകുന്ന ഷൂട്ട് വെയിറ്റ്ലെസ് ഇതാ കുത്തി പിടിച്ചു. എന്തേലും ചെയ്യാ. ആ കൊമ്പ് പിടിച്ച് നിർത്തിയ ഫോൺ കൊടുക്കട്ടോ. വീഡിയോ ഉണ്ട്. തള്ളി കൊടുത്താ തള്ളി കൊടുത്താ
നല്ല പിന്നെ ഞാനപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഇടിച്ചത് ആറാള് പോയാൽ നടക്കൂല 6 ആള് നടക്കൂല ഒരു അരഞ്ച് കൂട്ടിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതാണ് ഒന്നാണേ ക്യാമറ 7 അഞ്ചാള് പോയില്ലപ്പോ 5 ആളിപ്പോ പോയി ഇനി 2 ആള് പോയാല് കേട്ടോ നീ കുഞ്ഞിറങ്ങിയാണ്ട് 2 ആൾക്കാരാണ് കുഴപ്പമില്ല പടിയാണോ എവിടെ അവിടെ കല്ലുണ്ട് അവിടെ പിടിച്ചാ അങ്ങനെ പൊട്ടത്തരം കാട്ടുന്നേ ഇല്ലേ കല്ല് കഴിഞ്ഞു ജിഷാദ് ഇളകിയ വണ്ടി ഇളകില്ലേ ഇവിടെയാണ് പ്രശ്നം മുങ്ങൂണ്ടോ പോകണ്ടോ അതല്ല പൊങ്ങി കിടക്കുണ്ടോ കാര്യണ്ട് അല്ല അടിഭാഗത്ത് മെറ്റലാണ് നോക്കിയത് വെള്ളം ഇവിടുന്ന് കയറിയത് സൗണ്ടോ ഞാൻ വിശേഷിച്ചില്ല ഞാൻ സംശയം ചോദിച്ചത് ഇല്ലല്ല ചെറുതായിട്ട് തവണുള്ളൂ അതിങ്ങനെ താന്ന് വരും രക്ഷയില്ല ആ പോക്കൊരു വൈബ് തന്നെ അല്ലേ തൊയ്യണാക്ക് വലിയ വൈബ് ഒന്നും ഉണ്ടാവില്ല അതിന് മോട്ടർ വെക്കണം മോട്ടർ വെച്ചാൽ നമുക്ക് 100-120 കടപ്പുറം വരെ പോലെ ഫോട്ടോസ് എടുക്കാനാട്ടോ ഫോണാണോ ആ എന്റെ ഫോൺ അല്ലേ ഒപ്പിച്ചിക്കണേ പ്രശ്നം കുഴപ്പമൊന്നുമില്ല ഇതൊന്നും പറ്റില്ല ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിതത്തിൽ ഒരു അർത്ഥം ആത്മഹത്യ അതെന്നാ ചേച്ചി പറഞ്ഞു 2 കുട്ടികൾ വന്നീന്ന് പറഞ്ഞല്ലോ കാത്തിരിക്കാനും കളിയാക്കാൻ എന്നെ മനസ്സിലാക്കാനും എനിക്ക് വേണ്ടി ജീവിക്കാനും എന്നെ വിട്ട് കളയുന്ന ഉറപ്പാണ് ജീവിക്കുന്നത്. എന്റെ ലക്ഷ്യം ഉണ്ണിയേട്ടന്റെ കൂടെയുള്ള ജീവിതമാണ്. എന്റെ കഴിവുകൾ മനസ്സിലാക്കുകയും കഴിവുകൾ മറക്കാനുള്ള ഉണ്ടാവെന്ന് പറയണം. ഉണ്ണിയേട്ടന്റെ കുഞ്ഞു ഉണ്ണിയേട്ടന്റെ കുഞ്ഞു ലവ് യു മൈ മൈൻഡ് ഫുള്ള് മൈ ലൈഫ് ലൈൻ വിത്ത് മൈ സോൾ ഓഫ് കാലം പോയ പോക്ക്. എന്റെ ഓർമ്മകൾ നീയാണ്, എന്റെ ഇനിയുള്ള ജീവിതത്തിന്റെ തുടിപ്പ് നീയാണ്. എന്തിന് നീ എന്നെ യാഥാർത്ഥ്യമാണ്. എന്റെ സ്വപ്നങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ഉണ്ടാകണം. എന്നാൽ മാത്രം എന്റെ പൊന്നെ നാ കുഞ്ഞു ഇത് വായിച്ചു പഠിച്ചേ. 2 റീലിടണം, 2 സ്റ്റാറ്റസ് ഇടണം. ഞങ്ങൾ പോയപ്പോ ഇതില് കൂടുതലായിരുന്നു. പോന്നപ്പോ കുഞ്ഞുത്തന്നെ ഇറ്റിയപ്പോ ഓക്കെ. ഇതെന്ന് വെച്ചാല് തൊഴിച്ചില്ലേ ആദ്യം തൊയാതെ ഫ്രീ ആയി വെക്ക്. തൊയാതെ ഫ്രീ ആയി താഴത്തേക്കോ ഇവിടോ കുത്തി പിടിച്ച് നിർത്തിക്ക. എന്തിനാ എന്നിട്ട് മുന്നേക്ക് പോവാ. എനിക്കൊരു ധൈര്യം കുറവുണ്ടത്. എനിക്കുണ്ട്. ഒറ്റ മിനിറ്റ് ഇന്നൊന്ന് ഇറക്കി തരുമോ? അതല്ല ഇത് ഇങ്ങനല്ല ഒരു പോയത്. എന്റെ ക്യാമറ കൊണ്ട് റീൽ വീഡിയോ അമ്മാന്റെ എങ്ങനെ വീണാലും പെടും. മാന്യമായിട്ട് എന്നാല് അതെങ്കിലും കിട്ടിക്കോളും. അപ്പൊ ഇത് റീൽസ് ഇത് കാണട്ടോ. 100-110 പോണേ. നിന്നാൽ ശരി. എനിക്ക് കുറച്ച് ധൈര്യം വെച്ചപ്പോ മുന്നിക്ക് ബാക്ക് കാണാത്തോണ്ട് ഓവറായിട്ട് 4 ആള് 4 ഭാഗത്ത് കൂടി തുടങ്ങിയാൽ പോയി. ആര്
ഞാൻ തോന്നോക്കണോ? സെൻട്രലിൽ എന്ന് പറഞ്ഞൊരു കാര്യമില്ല, വട്ടത്ത് കറങ്ങിയ കയറാം. 2 റൗണ്ട് അടിച്ചാണെന്നല്ല റിസ്ക്, ഇത് കൊണ്ടെടുക്കണമെങ്കിലാണ് റിസ്ക്. അതെ, കിട്ടിയോ? ഇപ്പൊ തോണിയിൽ ഇരിക്കാനും സേഫാണ്. അതിന്റെ ഇരുത്തതിന്റെ പ്രശ്നം കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. ആർക്കും വെയിച്ചിട്ടൊന്നുമല്ലല്ലോ, ഇത് ഒരു ഐഡിയയിൽ ഇങ്ങനെ പോയാൽ മതി. തോണി കയറിക്കണോ? തോണി കയറിക്കണോ? ഇങ്ങനെ ഓപ്പോസിറ്റ് ഇങ്ങനെ വെച്ചുകൊടുത്താൽ ഇങ്ങനെ മുന്നേ തിരി. മൂസിനെ ഒരു വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കേ, റീൽസിൽ ഇടാൻ ഭാഗത്തിന് ചെരിച്ചു പിടിച്ച് കണ്ട്. എല്ലാവരും തൊഴിലുണ്ട്. നല്ല ക്ലിയർ. ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഫോട്ടോ ആണ്. ഇജ്ജ് വീഡിയോ എടുത്താൽ മതി. ഇജ്ജ് എടുക്കേ. ഇപ്പൊ നമ്മള് കൊറേ നേരം ഒരുവിധം വന്നില്ല, പോയില്ലാറെ ഉസാറായിട്ട് വന്നില്ല. ഞാൻ പറയുമ്പോ ഇജ്ജ് ഇവിടെ ഒരു 2 സെന്റ് സ്ഥലം എടുത്തുകാണ്ട് ചെറിയൊരു ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കണം. ചെറിയൊരു സെറ്റപ്പ് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വന്നിരിക്കാനൊക്കെ. ഓടാൻ കൊടുക്കുക. ഇവിടുന്ന് ഓപ്പോസിറ്റ് അടിച്ചു വെക്കുന്നത് പെട്ടെന്ന് അല്ലല്ല, തിരിയുണ്ട്. ആള് മാറേ. നല്ല പവർ ഉണ്ട്. ഞാൻ നിങ്ങളമാര് ഓർഡിനറി അല്ല, അവിടെ സ്കിഡ് ചെയ്ത് വേണ്ട. ഒന്നുമില്ല, കെട്ട് പോവുള്ളൂ. കാറ്റ് പിടിച്ചിട്ടോ, അതാണ്. കൊല്ല കാപ്പിയെ അവിടെ കൊണ്ടുപോയി ഹാൻഡ് ബ്രേക്ക് ഇടിച്ച് ആരെങ്കിലും കെട്ടിപ്പോടങ്ങനെ പാർക്ക് ചെയ്യുന്നു. ഉസാറാണ്. തോയിട്ട് ചെട്ടി കവി ഇറങ്ങിയ ജീവൻ വേണ്ടോ? ഹലോ ഗായ്സ്, പിന്നെ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല കേട്ടോ തോണി. സംഭവം 4 ആൾക്കുള്ള കപ്പാസിറ്റി ഉള്ളൂ തോണിയിൽ. 4 ആൾ ഇരുന്നാൽ തന്നെ നമ്മളെ മിസ്റ്റേക്കാണ്, നമുക്കറിയാഞ്ഞിട്ടാണ്. തോണിയിൽ ഇരിക്കേണ്ട ആ രീതികൾ അറിയാഞ്ഞിട്ടാണ്. സംഭവം തോണി നല്ല ആട്ടോ, പേടിയാണ് ഇരിക്കാൻ. ഇപ്പോൾ 2 പേര് ഓടിക്കൊണ്ട്, 2 പേര് നല്ല ഉഷാറായിട്ട് ഓടിക്കൊണ്ട്. കാരണം 2 ആൾ ബാലൻസ് ചെയ്താൽ മതിയല്ലോ. മറ്റേ 4 ആളാകുമ്പോൾ ചിലപ്പോൾ ഒരാൾ തോണി ഒരു ഭാഗത്തേക്ക് ചെരിയുമ്പോഴത്തേന് ഒരു സൈഡിലേക്ക് പോകും. ആണോ, ഇവർ 2 ആൾ നല്ല ക്ലിയറായി ഓടിക്കൊണ്ട് ഉണ്ടേ. ഞങ്ങൾ 4 ആൾ പോയപ്പോൾ നല്ല റിസ്ക് ഇട്ട് കണ്ടാൽ പോയിന് കേട്ടോ, പേടിച്ചിരുന്ന് കണ്ടാൽ പോയിന്. ഞാൻ എൻ്റെ ക്യാമറ ഒക്കെ തോണിയുമ്പോൾ കെട്ടിച്ചിരിക്കുന്നു. ഇനി കഷ്ടകാലത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്താ പറയുക, ക്യാമറ പോവാക്കാൻ. 2 ആളാകുമ്പോൾ എന്തു സാറായി കണ്ട, എത്ര പെട്ടെന്നാ തിരിയണേ, എത്ര പെട്ടെന്നാ പോണേ. സംഭവം തോണി രസം തന്നെ കേട്ടോ. എനിക്കെന്നാലും ഒറ്റക്ക് പോകാനാ ധൈര്യം, ഒറ്റക്ക് പോകാൻ ധൈര്യമുണ്ട്. പക്ഷെ 2 ആൾ ആകുമ്പോൾ ചെറിയൊരു പേടിയാണ്. അവിടെ എന്തേ കാര്യമുണ്ടോ? അല്ല നിലം കണ്ടോ? ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ, മര്യാദക്ക് ഒരു തോട് പോലും ഇല്ലാത്ത നാട്ടിലാണ് തോണി വാങ്ങിക്കണമെന്നുള്ളതാട്ടോ. അതുപോലെ കടപ്പുറം പോയപ്പോൾ ആരെങ്കിലും നല്ല ഉഷാറായി കണ്ട് തൊയ്യണേ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ആ ഒരു ഒറ്റ കാഴ്ചക്കാരോ ഓനെ ഈ തോണി വാങ്ങാൻ പ്രേരിപ്പിച്ചിക്കുക. രസമാണ് തോണി പോകാൻ, രസമാണ്. അതിൻ്റെ ഒരു മൂവിങ് ആയി കിട്ടണം. ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് തിരിഞ്ഞിരുന്ന് കണ്ട് പോന്നപ്പോൾ ഓക്കെ, പ്രശ്നമില്ല. കപ്പൽ മുതലാളിനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ തോണി ഓടുന്ന വണ്ടി. അല്ല മൂസിനെ, അനക്ക് എങ്ങനെ ഇപ്പോൾ ഈ ഒരു തോണി വാങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചാൽ എന്താണ്? തോണി വാങ്ങാൻ തോന്നി മേടിച്ചു, അത്ര തന്നെ. അങ്ങനെയല്ല, എന്നാലൊരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ പെട്ടെന്ന് ഒരു മര്യാദക്ക് ഒരു തോടും കൂടെ ഇല്ലാത്തൊരു നാട്ടിൽ തോണി വാങ്ങിയിട്ട് റോട്ട് കൂടി ഏതായാലും ഓടിക്കാൻ പറ്റൂല. എനക്കും അറിയാം, ഞങ്ങൾക്ക് ഈ കാണുന്നവർക്കൊക്കെ അറിയാം. എടാ, അന്ന് ഞാനും മുനീസും ഇഷാവൂടെ അവിടെ പോയില്ലേ,
കായല് പോയപ്പോ ഒരുത്തന്റെ അടുത്ത് തോണിയുണ്ട് സ്വന്തമായിട്ട് ഓൻ തൊഴിഞ്ഞിങ്ങനെ തോണിയിൽ വരുന്നുണ്ട് ഞങ്ങൾക്കൊരു പൂതി എവിടുന്ന് ഉണ്ടാക്കി ചോദിച്ച് കോണ്ടാക്ട് നമ്പർ മേടിച്ച് ഉണ്ടാക്കിച്ച് അത്ര തന്നെ. ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും തോണി എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളേറ്റവും ബന്ധപ്പെട്ടാ മതി. പിന്നെ ഇത് ഫൈബർ ആട്ടോ, ഫൈബർ തോണിയാണ്. ശരിക്കും ഇതിന്റെ അടിയില് പെട്ടെന്ന് മറിയാതിരിക്കാൻ വേണ്ടിട്ട് വെയിറ്റ് കൊടുക്കലുണ്ട്. അപ്പോ ഇതിന് കൊടുത്തിട്ടില്ല, കാരണം 4 ആൾക്ക് കൊണ്ടുപോകാൻ പാകത്തിനില്ലേ സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിട്ടില്ല. അടിയിൽ വെയിറ്റ് കൊടുത്തിട്ടില്ല. അടിയിൽ വെയിറ്റ് പറഞ്ഞാല് മറ്റേ ഇതിന്റെ ഉള്ളില് മറ്റേ മെറ്റൽ ഇടലുണ്ട്, ഇതിൽ മെറ്റൽ ഇട്ടിട്ടില്ല. അപ്പം നമ്മളെ തോണിയായിട്ടുള്ള ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തോണി വണ്ടിയിലിട്ട് കൊണ്ടുപോകാൻ പുറപ്പാടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അല്ലല്ല നിക്കേ, ഈ മേലക്ക പോണ്ടേ ഇങ്ങനെ പോയി നാർത്തി വലിയ മേലക്ക പോണ്ട. മറിയില്ല മറിയില്ല, അവനാ ഇതിന്റെ ഉള്ളിൽ നിന്നാ മതി കേട്ടോ. മറിയില്ല മറിയില്ല, അവസാനത്തെ കളിയാ. പിന്നത്തെ കളി മരണം. അസുവിനെ ചാവിട്ട് തിരിച്ചലാ അങ്ങനെ കൊണ്ടേ ഞാൻ നോക്കട്ടെ. പാനി പോണല്ല, അവിടെ തന്നെ തോയ, അവിടെ തന്നെ തോയ തിരിയട്ടെ. തിരി അവിടെ തന്നെ തോയ. തിരിയുണ്ട് മാറ്റി പിടിച്ചാനായോ? ഊരന്റെ അടുത്ത് പോട്ടോ, മറ്റേ സൈഡ് തോന്നിട്ടല്ല പോണത്, ബാലൻസ് പിടിച്ചിട്ട്. കവിക്ക് കോൺസെൻട്രേഷൻ പോയിക്കണോ? എനിക്ക് പോയിക്കണോ? മറ്റെടുത്തോ. അപ്പൊ അങ്ങനെ പോയിക്കോളും. സ്പീഡ് തോന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചേരം അപ്പുറത്ത് കൊടുക്ക്. അപ്പൊ തിരിയണു. ഇല്ല തിരിയാൻ ഞാക്കൂല. ഓവർ സ്പീഡ് ആക്കണ്ട. അടിക്കല്ലേ, അടിയിൽ ഇതിലേറായാണ്. ഒന്ന് കരക്കടുപ്പിച്ചോളാം. ഇത് എന്തോ ഇങ്ങനെ വാർത്തകൾ പോയിന് അല്ലല്ല, ഇങ്ങനെ അല്ല വയ്ക്കണ്. അമ്മാവന് ചെറിയായിട്ടുണ്ടായിരുന്നു തൊയ്യാന്. ഇതിപ്പോ വീഡിയോ വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെ കരക്കെത്തിയാ മതി. ഇതിപ്പോ എങ്ങനെ തോണി ഇങ്ങനെ പോകണ്ട. അവിടെ പിടിച്ചേ ആയിട്ടില്ല, റെഡിയാക്കി തരാം. ഒന്ന് കരക്ക് കത്തിച്ചാല് ഒന്ന് കരയിൽ കാലെത്തട്ടെ. അടുത്ത ആള് നിൽക്കോളാ. കുഞ്ഞുമുത്തുണ്ടായപ്പോഴേ സൈഡാക്കി